ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന പുതിയൊരു ബേഡ്സിൻ്റെ ഡീറ്റെയിൽസും കൊണ്ടല്ല, നമ്മുടെ വീട്ടിൽ ഉള്ള ബേഡ്സിൻ്റെ ഒരു ബ്രീഡിങ്ങിൻ്റെ ഒരു സെക്ഷനെക്കുറിച്ചൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും അതിൻ്റെ അപ്ഡേഷൻസ് തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ കാണുന്നത് ഒരു പേര് സ്പാങ്കിൾ ബഡ്ജീസിൻ്റെ പെയറാണ്. അത് മെയില് ഡബിൾ ഫാക്ടർ സ്പാങ്കിളും ഫീമെയിൽ ഒരു നോർമൽ ബഡ്ജിയാണ്. നമ്മൾക്ക് ഇവിടെ SF സിംഗിൾ ഫാക്ടർ സ്പാങ്കിൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സെറ്റ് ചെയ്തേക്കുന്നത് ഇങ്ങനത്തെ ഒരു പെയറിങ്ങിലാണ്. മെയിലിന് ഡബിൾ ഫാക്ടർ സ്പാങ്കിളും ഫീമെയിൽ നോർമലിനെയും വെച്ചാണ് ഇവിടെ പെയർ ചെയ്യിക്കാറ്. ഇപ്പം നമുക്ക് ആവറേജ് ഒരു 3 കുട്ടി എങ്ങനെ പോയാലും നമുക്ക് ഈ ഒരു പെയറിങ്ങിൽ നിന്ന് കിട്ടാറുണ്ട്. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് ബ്രീഡായിട്ടിരിക്കുകയാണ്. ഇപ്പം 3 കുട്ടികളുണ്ട്. നമുക്ക് കുട്ടികളെ കാണാം. 3 പേരും നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. പോട്ട് കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അത് ഇപ്പം ഇവിടെ കുറച്ച് മഴയുടെയൊക്കെ ഒരു ഇതാണ്. അപ്പം ഒരു ഈർപ്പം കൊണ്ടാണ് പെട്ടെന്ന് പോട്ട് അഴുക്കാവുന്നത്. അത് 2 കുട്ടികൾ ഫെദർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് കുറച്ചുകൂടെ തീരെ പൊടിയാണ്. അത് കുറച്ചുകൂടെ ഫെദർ നല്ല രീതിയിൽ വരാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രീഡിങ്ങിലുള്ള ആദ്യത്തെ സെറ്റ്. ഇതാണ് ഫീമെയിൽ. ഇതൊരു നോർമൽ എന്ന് പറഞ്ഞാൽ ഇതൊരു ഷോ ക്രോസ് ആണ്. അതിൻ്റെ ചീക്ക് പാച്ചസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒരു ഷോ ക്രോസിനായിട്ടാണ് ഞാൻ ഇത് പെയർ ചെയ്യിച്ചിരിക്കുന്നത്. ഇതിന് എന്തായാലും സിംഗിൾ ഫാക്ടർ സ്പാങ്കിൾ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. സിംഗിൾ ഫാക്ടറാണ് ഇതിൽ നിന്ന് കൂടുതലും കിട്ടാറ്. നോർമൽ അങ്ങനെ ഇതിൽ നിന്ന് ഇറങ്ങാറില്ല. നമുക്ക് സിംഗിൾ ഫാക്ടർ സ്പാങ്കിൾസ് കിട്ടുന്നുണ്ട് ഈ ഒരു പെയറിൽ നിന്ന്. നിങ്ങൾ അടുത്തായിട്ട് കാണുന്ന വേറൊരു പെയറാണ്. ഇതുപോലെ തന്നെ ഇതൊരു ബ്ലൂ സീരീസ് മെയിലാണ്. ഇതും ഡബിൾ ഫാക്ടർ തന്നെ. അതൊരു വയലറ്റിന് ഇറങ്ങിയ വേർഡാണ്. അതിന് നെഞ്ചത്തൊക്കെ കുറച്ചുകൂടെ വയലറ്റ് ഷെയ്ഡ് ഇറങ്ങിയിട്ടുണ്ട്. ഡബിൾ ഫാക്ടർ സ്പാങ്കിളാണ്. ഇതിനെ ഞാൻ പെയർ ചെയ്യിച്ചിരിക്കുന്നത് ഒരു നോർമൽ യെല്ലോ ഫേസ് ബഡ്ജീസിനെ കൊണ്ടാണ് പെയർ ചെയ്യിച്ചിട്ടുള്ളത്. ഇതിനും കുട്ടികൾ വിരിഞ്ഞിരിപ്പുണ്ട്. രണ്ടും ഒരേ സമയത്താണ് ഞാൻ ബ്രീഡിങ് ചെയ്യിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടും ഒരേ സമയത്ത് തന്നെ ചിക്സ് ഹാച്ചായി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഈ പെയറിൽ നിന്ന് നേരത്തെ കിട്ടിയിട്ടുള്ളത് യെല്ലോ ഫേസ് തന്നെ, സിംഗിൾ ഫാക്ടർ സ്പാങ്കിൾ വിത്ത് യെല്ലോ ഫേസ് ആണ് നമുക്ക് ഈ ഒരു പെയറിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. നല്ല പേരൻസ് ആണ്. നമുക്ക് കുട്ടികളെല്ലാം നല്ലവണ്ണം നോക്കിയെടുത്ത് തരും. ഇത് വിരിയുന്ന കുട്ടികളെല്ലാം ഓൾമോസ്റ്റ് നമുക്ക് സേവ് ചെയ്ത് കിട്ടാറുണ്ട്. ഇവർ നല്ല പേരൻസ് ആണ്. ചില സമയത്ത് ഞാൻ ഫോസ്റ്റർ ചെയ്യാനും ഇവർ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ വേറെ ബഡ്ജീസിൻ്റെ ചിക്സിനെയൊക്കെ ഞാൻ ഇവർക്ക് മാറ്റി വെച്ച് കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് മെയിലിനെ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ടൊന്ന് കാണാം. ഇതാണ് മെയിൽ. ഇതിൽ നിന്ന് എനിക്ക് കൂടുതൽ സമയം വയലറ്റിൻ്റെ ചിക്സാണ് കിട്ടാറുള്ളത്. വയലറ്റ് സ്പാങ്കിൾ കുറച്ച് ഡിമാൻഡ് കൂടിയ വെറൈറ്റിയാണ് വയലറ്റ് സ്പാങ്കിൾസ്. ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇതിനകത്തുനിന്ന്. അപ്പോൾ നമുക്ക് വേറൊരു ബേർഡിൻ്റെ ബ്രീഡിംഗ് അപ്ഡേഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.